ഹലോ ഫ്രണ്ട്സ്, പോപ്പീസ്ബലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ CBLന്റെ 11ാമത്തെ മത്സരം കാണാൻ കല്ലടയാറിന്റെ തീരത്ത് എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മനോഹരമായ ട്രാക്കിൽ ഒന്നാണ് കല്ലടയാറിലെ ട്രാക്ക്. അതുകൊണ്ട് തന്നെ ജലോത്സവ പ്രേമികളെ ഏറ്റവും കാത്തിരിക്കുന്ന മത്സരമാണ് കല്ലടയാറ്റിൽ നടക്കുന്നത്. കല്ലടയാറ്റിലെ തീപാറും പോരാട്ടം കാണാൻ വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കാത്തിരിക്കൂ. ഒപ്പം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ. നിരവധി ഫോറിൻ ടൂറിസ്റ്റ് ഒക്കെ ഉണ്ട്. CBLന്റെ 11ാമത്തെ റേസ് നടക്കുന്ന കല്ലട ഫിനിഷിംഗ് പോയിന്റ്. കേരളത്തിലെ ഏറ്റവും മികച്ച ട്രാക്കുകളിലൊന്നായ കല്ലട ട്രാക്കാണ്. CBLന്റെ 11ാമത്തെ മത്സരം നടക്കുന്ന കല്ലട ട്രാക്ക്. ഇവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുകരകളിൽ നിന്ന് മത്സരം അടിപൊളിയായിട്ട് കാണാൻ പറ്റിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ട്രാക്കാണിത്. നല്ല വെള്ളമുള്ള ട്രാക്കായതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു മത്സരം ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ട്രാക്കുകളുടെ നമ്പർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ 1ാമത്തെ ട്രക്ക്, 2ാമത്തെ ട്രക്ക്, 3ാമത്തെ ട്രക്ക്. അതായത് ഈ ബോട്ടുകളും CBLന്റെ സംഘാടകരും കാര്യങ്ങളും മാധ്യമങ്ങളും അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളൊക്കെ ഇരിക്കുന്ന ഈ സൈഡിൽ നിന്ന് ആണ് 1ാമത്തെ ട്രക്ക്, 2ാമത്തെ ട്രക്ക്, 3ാമത്തെ ട്രക്ക്. കുമരകം വേമ്പനാട് ബോട്ട് ക്ലബ് തുഴയുന്ന പായിപ്പാടൻ കല്ലടയാറിന്റെ ഓളപ്പരപ്പിലൂടെ പായിപ്പാടൻ. കേരളത്തിലെ ഏറ്റവും മികച്ച ജലോത്സവ ട്രാക്കുകളിലൊന്നായ കല്ലടയാറിന്റെ അതിമനോഹരമായ തീരത്ത് വള്ളംകളി കാണാൻ വേണ്ടി എത്തുന്ന ജനസാഗരങ്ങളെ സാക്ഷിയാക്കി NCDC ആണോ, PBC ആണോ, കേരള പോലീസാണോ? ചുണ്ടൻവള്ളങ്ങൾക്കൊപ്പം ഇരുട്ടുകുത്തി വള്ളങ്ങളും ചെറുവള്ളങ്ങളിലേക്ക് മത്സരങ്ങളുണ്ട്. അപ്പം ചെറുവള്ളങ്ങളുടെ ഇരുട്ടുകുത്തി വള്ളങ്ങളിലേക്ക് ടീമുകൾ രാവിലെ പരിശീലന തുടർച്ചകളിൽ ആരംഭിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ട്രാക്ക് നടക്കുന്ന അടിപൊളി മത്സരം, ഏറ്റവും മനോഹരമായ CBL മത്സരമായിരിക്കും കല്ലടയിൽ നടക്കുന്നത്. കല്ലട നടക്കുന്ന തീപാറും പോരാട്ടത്തിൻ്റെ എല്ലാ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കൂ. വൈകുന്നേരം 2:30ക്കാണ് മത്സരം. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരൊക്കെ നേരത്തെ എത്തിത്തുടങ്ങുക. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനുള്ളത് മൺറോത്തുരുത്താണ്. എല്ലാ ട്രെയിനുകളും നിർത്തത്തില്ല. ശാസ്താംകോട്ടയിലോ കൊല്ലത്തോ ഒക്കെ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ബസ് മാർഗം ഇങ്ങോട്ട് വരാൻ സാധിക്കും.